സിവിൽ വാറിന് 5 വർഷം ശേഷം അലബാമയിലെ ബെർമിംഗ്ഹാം എന്ന് പറയുന്ന സ്ഥലം സ്ഥാപിതമായി. 1871 യുഎസിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പരിഹരിക്കാനായിട്ട് ടൺ കണക്കിന് അയണിന്റെ ആവശ്യം വന്നു. അതിനാൽ കേണൽ ജെയിംസ് വിറ്റേഴ്സ് എന്ന വ്യക്തി അവിടെ സ്ലോക്ക് ഫർണസ് സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചു. 100 കണക്കിന് ആളുകളായിരുന്നു അവിടെ ജോലി ചെയ്തിരുന്നത്. ബ്ലാസ്റ്റ് ഫർണസിൽ ജോലി ചെയ്യാന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. അങ്ങനെയിരിക്കെ 1900 തുടക്കത്തിൽ ജെയിംസ് ലാക്ക് വോംവുഡ് എന്ന ക്രൂരനായ ഒരു ഫോർമാൻ അവിടെ ചാർജ് എടുത്തു. ഇയാൾ അവിടെയുള്ള ലേബേഴ്സിനെ വളരെ ക്രൂരമായും അപകടകരമായും യാതൊരു ദൈവമില്ലാതെ പണിയെടുപ്പിച്ചു. ഏകദേശം 50ഓളം ആളുകളുടെ ജീവനാണ് ഇയാൾ കാരണം നഷ്ടപ്പെട്ടത്. അതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന വർക്കേഴ്സ് എല്ലാവരും ചേർന്ന് ഇയാളെ ജീവനോടെ ഫർണസിലേക്ക് വലിച്ചെറിയും. എന്നാൽ അത് പ്രശ്നങ്ങളുടെ ഒരു തുടക്കം മാത്രമായിരുന്നു. പലപ്പോഴായി വർക്കേഴ്സ് എല്ലാവരും ഒരു അൺനാച്ചുറൽ പ്രസൻസിനെ പറ്റി കംപ്ലൈന്റ് ചെയ്തു. ഒരിക്കൽ അവിടുത്തെ വാച്ച്മാനെ പിന്നിൽ നിന്ന് ആരോ തള്ളിയിടുകയും 3 സൂപ്പർവൈസേഴ്സിനെ കാണാതാവുകയും ചെയ്തു. പിന്നീട് അവരെ ബോയിലർ റൂമിൽ നിന്നും ബോധരഹിതരായാണ് കണ്ടെത്തിയത്. എല്ലാവർക്കും ഒന്ന് മാത്രമാണ് ഓർമ്മയിലുള്ളത്: കത്തിക്കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധവും ഗെറ്റ് ബാക്ക് ടു വർക്ക് എന്ന അലർജിയും. അതെ, സ്ലാഗിന്റെ ആത്മാവ് ഇവിടെ തന്നെ ഉണ്ടാവും.